നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലപ്പുറം മുണ്ടുപറമ്പിൽ ഒരു കുടുംബത്തിലെ നാലു പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. ജനിതക രോഗമായ ഡുഷേൻ മസ്കുലർ ഡിസ്ട്രോഫിയെക്കുറിച്ചുള്ള ആദ്യ കാരണമാണ് ആത്മഹത്യയെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. മൂത്ത മകനായ 6 വയസ്സുകാരന് ഡുഷേൻ മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗം 1-ാം വയസ്സിലെ സ്ഥിരീകരിച്ചിരുന്നു. 2 ദിവസം മുമ്പ് 2.5 വയസ്സുകാരനായ ചെറിയ കുഞ്ഞിനും സമാന രോഗസാധ്യതകൾ കണ്ടെത്തി. ഇതോടെ ഈ കുട്ടിയുടെയും അമ്മയുടെയും ജനിതക പരിശോധനയ്ക്കും നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ്റെ മനോവിഷമത്തിലാകാം ആത്മഹത്യയെന്നാണ് പോലീസ് പറയുന്നത്. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ സ്വദേശി സബീഷ്, ഭാര്യ ഷീന, മക്കളായ ഹരി, ഗോവിന്ദ്, ശ്രീവർദ്ധൻ എന്നിവരാണ് മരിച്ചത്. പേശികളെ ഗുരുതരമായി ബാധിക്കുകയും അതുവഴി കുട്ടികളെ വൈകല്യത്തിലേക്കും അകാല മരണത്തിലേക്കും നയിക്കുന്നതാണ് DMD എന്ന ഡുഷേൻ മസ്കുലർ ഡിസ്ട്രോഫി. മസ്കുലർ ഡിസ്ട്രോഫികളിൽ ഏറ്റവും സാധാരണവും അപകടകാരിയുമായി കാണപ്പെടുന്ന അവസ്ഥയാണിത്. പേശിയിലെ കോശങ്ങളെ കേടുകൂടാതെ സംരക്ഷിക്കുന്ന ഡിസ്ട്രോഫിൻ എന്ന പ്രോട്ടീൻ ഇല്ലാതെ വരുന്നതാണ് പ്രശ്നം. പേശികളുടെ ബലക്ഷയം ആദ്യം ഉണ്ടാകും, പിന്നീട് പൂർണ്ണമായും തളരുന്ന അവസ്ഥയിലേക്ക് പോലും എത്തും. കിടന്ന കിടപ്പിൽ നിന്ന് സ്വയം അനങ്ങാൻ പോലും കഴിയാതെയാകും. ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും സാധാരണ പ്രവർത്തനങ്ങൾക്ക് പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തുന്നതാണ് ഏറ്റവും സങ്കീർണ അവസ്ഥ. സാധാരണഗതിയിൽ അമ്മയിൽ നിന്ന് ആൺമക്കളിലേക്ക് ജനിതകമായി പകരുന്ന ഈ രോഗം അപൂർവമായെങ്കിലും പെൺകുട്ടികളിലും വരാം. രാജ്യത്ത് 5 ലക്ഷത്തിലധികം പേരെ ഈ രോഗം ബാധിച്ചിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഈ അപൂർവ ജനിതക രോഗത്തിന് ചെലവ് കുറഞ്ഞ ചികിത്സ കണ്ടെത്താൻ ഇന്ത്യൻ ഗവേഷകരുടെ ശ്രമം നടന്നിരുന്നു. ജോധ്പൂർ IIT DMD ഒരു ഗവേഷണ കേന്ദ്രം തുറന്നതോടെയാണ് ഇത് സംബന്ധിച്ച പ്രതീക്ഷ സജീവമായത്. ജോധ്പൂർ എയിംസ്, ബംഗളൂരുവിലെ ഡിസ്ട്രോഫി എനലൈസേഷൻ റിസർച്ച് ട്രസ്റ്റ് എന്നിവയുമായി ചേർന്നായിരുന്നു ഗവേഷണം. വൈകല്യത്തിന് കാരണമാകുന്ന DNA RNA ഭാഗം ഒരു ജനിതക ആവരണം വഴി മറയ്ക്കുന്ന ചികിത്സാ രീതിയായിരുന്നു പരീക്ഷിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു ദുഃഖകരമായ വാർത്ത പുറത്തു വന്നത്. ഒരു കുടുംബത്തിലെ 4 പേരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സബീഷും ഷീനയും 2 മുറികളിലെ ഫാനുകളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. സബീഷിൻ്റെ മൃതദേഹം കണ്ടെത്തിയ മുറിയിലെ കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ശ്രീവർദ്ധൻ. ഹരിഗോവിന്ദിൻ്റെ മൃതദേഹം നിലത്തെ മെത്തയിലായിരുന്നു. കുട്ടികളുടെ കഴുത്തിൽ ചുവന്ന പാടുണ്ടായിരുന്നു. കണ്ണൂരിലെ SBI മാനേജറായി ഷീന ചാർജ് എടുത്തതിൻ്റെ പിറ്റേന്നാണ് ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച കുടുംബക്കാർ ഷീനയെ നിരന്തരം ഫോൺ വിളിച്ചിട്ട് കിട്ടാതെയായപ്പോൾ രാത്രി 11:00 പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് രാത്രി മലപ്പുറം പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് മരിച്ച വിവരം അറിയുന്നത്. രാത്രി 12:00 പോലീസ് എത്തി വാതിൽ ചവിട്ടി തുറന്നാണ് വീട്ടിലേക്ക് പ്രവേശിച്ചത്. കണ്ണൂരിൽ ബാങ്ക് മാനേജറായി കഴിഞ്ഞ ശനിയാഴ്ച ചുമതലയേറ്റ ഷീന മലപ്പുറം മുണ്ടുപറമ്പിലെ വീട്ടു സാധനങ്ങളെല്ലാം മാറ്റാനായി ഒരുക്കം പൂർത്തിയാക്കുന്നതിനിടെയാണ് 4 പേരുടെയും മരണ വാർത്തയെത്തിയത്. വീട് മാറ്റത്തിനായി അവധിയെടുത്ത് ഞായറാഴ്ചയാണ് തിരിച്ച് മലപ്പുറത്തെത്തിയത്. മലപ്പുറം കേന്ദ്രീയ വിദ്യാലയത്തിൽ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകൻ ഹരിഗോവിന്ദിൻ്റെ സ്കൂൾ മാറ്റത്തിനുള്ള രേഖകളും ശരിയാക്കിയിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. 4 പേരുടെയും മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഉച്ചയ്ക്ക് 2:30 വിട്ടുകിട്ടിയ മൃതദേഹങ്ങളുമായി ബന്ധുക്കൾ കണ്ണൂർ തളിപ്പറമ്പിലേക്ക് തിരിച്ചിരുന്നു. മുയ്യത്തെ ഷീനയുടെ വീട്ടിൽ ആദ്യ പൊതുദർശനം നടത്തിയിരുന്നു. തുടർന്ന് സബീഷിൻ്റെ കോഴിക്കോട് കുറ്റിക്കാട്ടൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാവിലെ 9:00 കോഴിക്കോട് വെസ്റ്റ് ഹിൽസ് ശ്മശാനത്തിലാണ് സംസ്കാരം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.